Kia Sonet in the tire options. Basic variant comes with 195, 65, 15. Alloy wheel on the basic steel rim option on 195, 65, 15. Adil then upgrade 15-inch steel rim which on an upgrade worker can put 205, 65, 15. Major difference on the feeling, but Kia Sonet in the top variant tire dimension is 215, 60, 16. Coming to this particular size, this is one of the perfect dimension for a crossover, so-called MUV or SUV, whatever we call it as. ആ സെഗ്മെന്റിലുള്ള കാറുകളുടെ പെർഫെക്റ്റ് ടയർ ഡയമെൻഷൻ ആണ് 215/60/16. അപ്പോൾ ആരും ഈ 215/60/16 വേരിയന്റിലുള്ള വണ്ടി എടുത്തിട്ട് അതിന്റെ മുകളിൽ 225 235 ഒന്നും ഇടാനുള്ള ആവശ്യമില്ല. അപ്പോൾ കിയ സോണറ്റ് എടുക്കുന്നവർ യു ആർ ഓൾറെഡി വിത്ത് 215/60/16. ആ 215 വിഡ്ത്ത് ഇസ് സഫിഷ്യന്റ് ഇനഫ് ടു ടേക്ക് ദ ടോർക്ക് ആൻഡ് ആക്സലറേഷൻ ഓഫ് യുവർ കാർ. അതിന്റെ മുകളിൽ അപ്സൈസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അൺലെസ് യു വാണ്ട് ടു ഗോ ഫോർ എ 17-inch ഗുഡ് ലുക്കിംഗ് വീൽ. നല്ല ഒറ്റ ഓപ്ഷന് മാത്രമേ അവിടെ പെർഫോമൻസ് ഡിഫറൻസ് ഫീൽ ചെയ്യാനുള്ളൂ. സോ കീപ് on to 215/60/16 if you have a top end version. Base version ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്സൈസ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ you can put 205, 65, 50.